പ്രൊഫഷണലിസ്റ്റും സെക്സോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം മെൻസ്ട്രൽ കപ്പിനെ പറ്റിയിട്ട് സംസാരിക്കാനാണ്. അതിൻ്റെ യൂസസ്, എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഉള്ളിലേക്ക് എങ്ങനെയാണ് വെക്കേണ്ടത്, തിരിച്ചെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ മര്യാദയ്ക്ക് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ 10 വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം അതിൻ്റെ പ്രോപ്പർ സ്റ്റോറേജ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ വക കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും നമ്മളിന്ന് സംസാരിക്കുന്നുണ്ടാവുക. മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് പുതിയതായിട്ടൊരു കോൺസെപ്റ്റ് ആയിരിക്കാം. കുറേ പേര് യൂസ് ചെയ്യുന്നവരുണ്ട്, കുറേ പേര് കേട്ടിട്ടുണ്ടാവും. പക്ഷേ എന്താണ് ഈ സാധനം, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് അവർക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് സേഫായിട്ട് സാനിറ്ററി പാഡ് മതി, വേറെ റിസ്കി ബിസിനസ് ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടതെന്ന് അറിയുമ്പോൾ യൂസ് ചെയ്യാനത് ഹെൽപ്പ് ആവുമെങ്കിൽ സന്തോഷം. അപ്പം എന്താണ് പീരീഡ് ആവുമ്പോൾ നമുക്ക് നടക്കുന്നത്, നമ്മുടെ യൂട്രസ് എങ്ങനെയാണ് ഉണ്ടാവുക കാണാൻ എന്നുള്ള കാര്യങ്ങൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കുന്നത് മെൻസ്ട്രൽ കപ്പ് കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഹെൽപ്പ് ആവുക എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഉപകാരമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മോഡൽ ഇന്നിവിടെ വച്ചിരിക്കുന്നത്. ഒരു ലേഡിയുടെ യൂട്രസ് ഇങ്ങനെയാണ് ഉണ്ടാവുക കാണാനായിട്ട്. 2 വശത്തും ട്യൂബ് ഉണ്ടാവും, 2 വശത്തും ഓവറീസ് ഉണ്ട്. ഓവറീസ് എന്ന് വെച്ചാൽ അണ്ടാശയം. ഇതിലാണ് ഒരു പെൺകുട്ടിയുടെ എഗ്ഗ് വളരുന്നുണ്ടാവുക. വളർന്നിട്ട് ട്യൂബ് വഴി വെളിയിൽ വരിക ചെയ്യാം. നമ്മുടെ പെൺകുട്ടികളുടെ എഗ്ഗ് ട്യൂബിൽ വന്ന് ഇരിക്കുന്നേ ഉള്ളൂ, അനങ്ങത്തില്ല. ഓക്കെ, അപ്പം ഈ ഒരു പ്രോസസ്സ്, ഇവിടെ മുട്ട വളർന്നിട്ട് ട്യൂബ് വഴി വെളിയിൽ വരുന്ന ആ ഒരു പ്രോസസ്സിനാണ് ഓവുലേഷൻ എന്ന് പറയാം. ഇവിടെ എഗ്ഗ് വളരുന്നതിൻ്റെ കൂട്ടത്തിൽ യൂട്രസിനകവും മെത്ത പോലെ വളരും. നമുക്ക് പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ കുഞ്ഞിന് കംഫർട്ടബിൾ ആയിട്ട് ഒരു എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ബോഡി ആയിട്ട് ചെയ്തു കൊടുക്കുന്ന പരിപാടിയാണ്. പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ അത് കണ്ടിന്യൂ ആവും. പ്രഗ്നൻ്റ് ആയിട്ടില്ലെങ്കിൽ ഈ മെത്ത പോലെ വളർന്ന സാധനമാണ് പൊഴിഞ്ഞ് താഴത്തേക്ക് ബ്ലീഡിംഗ് ആയിട്ട് വരുന്നുണ്ടാവുക. അപ്പം ഇത് സെർവിക്സ്, യൂട്രസിൻ്റെ വായ് എന്ന് പറയുന്ന ഭാഗം സെർവിക്സ്, ഇത് വെജൈന. അപ്പം വെജൈനയുടെ അകത്തേക്ക് ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുന്ന പോലത്തെ ഒരു സാനിറ്ററി പ്രൊഡക്റ്റ് ആണ് മെൻസ്ട്രൽ കപ്പ്. വേറെ സാനിറ്ററി പ്രൊഡക്ട്സ് നമ്മൾ ബ്ലീഡിങ് ആവുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് സാനിറ്ററി പാഡ്. കുറേ പേര് തുണി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, വിച്ച് ഇസ് നോട്ട് വെരി ഹൈജീനിക്. ടാമ്പോൺ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഒരു സാനിറ്ററി പ്രൊഡക്റ്റ് ആണ് മെൻസ്ട്രൽ കപ്പ്. അപ്പം മെൻസ്ട്രൽ കപ്പ് ഇങ്ങനെയാണ് ഉണ്ടാവുക കാണാനായിട്ട്. ഒരു സിലിക്കോൺ കപ്പാണ്. 3 സൈസസ് ഉണ്ട്, സ്മോൾ, മീഡിയം, ലാർജ്. ഈസി ആയിട്ട് പറയുവാണെങ്കിൽ സ്മോൾ, മീഡിയം, ലാർജ് എന്ന് പറയാം. കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക്, കുഞ്ഞുങ്ങളില്ലാത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ 2-3 പ്രസവം കഴിഞ്ഞ ആൾക്കാർ, ഇങ്ങനെ വേണമെങ്കിലും തിരിച്ചിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അതിന് ഓരോ സൈസ് അവർക്ക് ആവശ്യമുള്ളത് ഈ ഒരു ബേസിൽ. കല്യാണം കഴിയാത്ത ആൾക്കാർ, കല്യാണം കഴിഞ്ഞു പക്ഷെ കുഞ്ഞുങ്ങളില്ല, കുഞ്ഞുങ്ങളുള്ള ആൾക്കാർ, ഇങ്ങനത്തെ രീതിയിൽ സൈസ് സെലക്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അല്ലെങ്കിൽ സ്മോൾ, മീഡിയം, ലാർജ് ഇങ്ങനെ പറഞ്ഞിട്ട് സെലക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏജ് വൈസ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു എന്താ പറയുക മെൻസ്ട്രൽ പ്രൊഡക്റ്റ് ആണ് മെൻസ്ട്രൽ കപ്പ്. ഇത് വെജൈനയുടെ അകത്തേക്ക് ബ്ലീഡിങ് ആവുന്ന സമയത്ത് ഇതുപോലെ കയറ്റി വെച്ച് കൊടുത്തിട്ട് ബ്ലീഡിങ് കളക്ട് ചെയ്യുന്ന പോലത്തെ ഒരു പ്രൊഡക്റ്റാണ്. ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ടാകും. പ്രോപ്പറായിട്ട് ഹാൻഡ് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഉള്ളിലേക്ക് വെക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ വെജൈനയുടെ അകത്തേക്ക് വെക്കുന്നതായതുകൊണ്ട് വെളിയിൽ ഒരു ഇൻഫെക്ഷൻ ഉള്ളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നന്നായിട്ട് എന്താ പറയുക, ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, എങ്ങനെ വേണമെങ്കിലും മടക്കാനും ഇങ്ങനെയൊക്കെ എന്താ പറയുക ചെരിക്കാനും ഒക്കെ പറ്റുന്ന പോലത്തെ ഒരു സാധനമാണ് മെൻസ്ട്രൽ കപ്പ്. യൂഷ്വലി ഇത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾക്കത് ഇൻസേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ പല തരത്തിൽ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു കപ്പാണ്. നമ്മൾക്ക് ഏത് പലവരുടെയും വെജൈന പല പോലെയാണ്. ഫ്ലെക്സിബിൾ എന്താ പറയുക, അതിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റി എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും വരില്ല. അപ്പം ഏത് ഫോൾഡാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആ രീതിക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇത് ഉള്ളിലേക്ക് വെക്കാൻ പറ്റും. അപ്പോൾ പ്രോപ്പറായിട്ട് ഹാൻഡ് വാഷ് ചെയ്തിട്ട്, ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് സി ഫോൾഡ്, ഇത് എങ്ങനെ പിടിച്ചിട്ടൊരു ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഉള്ളിലേക്ക് വെക്കുന്ന പോലെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വെക്കുവാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഓപ്പൺ ആവുന്ന പോലത്തെ ഒരു സാധനമാണ്. ഓക്കെ, അപ്പം ഇതിനകത്തേക്ക് വെച്ചിട്ട് എനിക്കിത് കാണിക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ അതിൻ്റെ കൈ വെജൈനൽ കനാൽ ആണെന്നുള്ള രീതിയിൽ അത് കാണിച്ചു തരാം.
സി ഫോൾഡ് ഒരു കോമൺ കൈൻഡ് ഓഫ് ഫോൾഡാണ്. എല്ലാവരും എളുപ്പത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഫോൾഡാണ്. ഒരു വശത്ത് അമർത്തിയിട്ട് ഒന്ന് മടക്കുക, ഇതാണ് സി ഫോൾഡ്. ഓക്കെ. അല്ലെങ്കിൽ 4 നമുക്ക് യൂഷ്വലി 2 അല്ലെങ്കിൽ 2 മുതൽ 4 വരെ എയർ ഹോൾസ് ഉണ്ടാവും മുകളിൽ. ആ ഒരു ഭാഗത്ത് പ്രസ് ചെയ്തിട്ട് ഒന്ന് പുഷ് ചെയ്ത് താഴത്തോട്ട് പുഷ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മടക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഫോൾഡ്, കുറച്ചുകൂടെ ഒരു നാരോ ഒരു ഹോൾ ക്രിയേറ്റ് ആവുന്നത് കാരണം ഉള്ളിലേക്ക് വെക്കാനായിട്ട് ഈസി ആവുന്ന പോലെ ഒരു ഫോൾഡാണ് ഇതും. ഇതുപോലെ ആക്കിയിട്ട് ഉള്ളിലേക്ക് വെക്കുന്ന പോലെ തന്നെ, ഇത് വെജൈനൽ കനാൽ ആണെങ്കിൽ ഉള്ളിലേക്ക് വെക്കുന്നത് പോലെ ആയിരിക്കും നമ്മൾ മെൻസ്ട്രൽ കപ്പ് ഇങ്ങനെ ആയിരിക്കും ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നുണ്ടാവുക. ഉള്ളിലേക്ക് ആയതിനു ശേഷം അത് തനിച്ച് തന്നെ ഇതുപോലെ ഓപ്പൺ ആയിക്കോളും. എങ്ങാനും ഇനി അത് ഉള്ളിലേക്ക് ആയതിനു ശേഷവും ഓപ്പൺ ആയിട്ടില്ലെങ്കിലും പേടിക്കേണ്ടതായിട്ടില്ല. ചെറുതായിട്ട് ഇവിടെ നിന്ന് താഴത്തുനിന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തനിച്ചെന്നെ നമുക്ക് ഓപ്പൺ ആയിക്കോളും. കാണിച്ചത് വിരലിരിക്കുവാണെങ്കിൽ കണ്ടില്ലായിരുന്നെങ്കിൽ ഇതാണ് സംഭവിക്കുന്നത്. ഇതുപോലെ മടക്കിയതിനു ശേഷം ഉള്ളിലേക്ക് വെക്കുമ്പോൾ തനിച്ചെന്നെ ഓപ്പൺ ആയിക്കോളും. ആയിട്ടില്ലേല് ഇങ്ങനെ തന്നെ ഇരുന്ന് പോവുകയാണെങ്കിൽ നമുക്ക് അതൊരു കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ആവുന്നില്ല എന്നാണെങ്കിൽ താഴത്തുനിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുവാണെങ്കിൽ തനിച്ചെന്നെ ഓപ്പൺ ആവും. വാക്യൂം മെക്കാനിസത്തിലേക്ക് മുകളിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാക്യൂം ക്രിയേറ്റ് ആയിട്ട് അതവിടെ നിന്ന് ഇരുന്നോളും. ഇതിൻ്റെ അടിയത്ത് ഈ ഒരു സ്റ്റെം പല സൈസസിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മളുടെ ഈ വെജൈന ആണെങ്കിൽ പോലും, പെൺകുട്ടികളുടെ വെജൈന ആണെങ്കിൽ പോലും എല്ലാവർക്കും ഈ ഒരു ലെങ്ത് ഒരേ തന്നെ ആവണമെന്നില്ല. അപ്പം പല സൈസസ് വരുമ്പോൾ ഈ സ്റ്റെം ഉള്ളിലേക്ക് വെക്കുന്ന സമയത്ത് തെല്ലി പുറന്നോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണെങ്കിൽ നമുക്കതൊരു ഡിസ്കംഫർട്ട് ആയിരിക്കും, ഒരു കംഫർട്ടബിൾ ഫീൽ കിട്ടത്തില്ല. അപ്പം ശ്രദ്ധിക്കേണ്ടത് ഉള്ളിലേക്ക് വെക്കുന്ന സമയത്ത് ഫുള്ളായിട്ടും വെളിയിലേക്ക് പ്രൊട്രൂഡായിട്ട് നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും ഒക്കെ ഉള്ളിൽ എന്തെങ്കിലും ഇരിക്കുന്നതായിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പോക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഉൾവെളിയിൽ എവിടെയെങ്കിലും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. തിരിച്ച് റിമൂവ് ചെയ്യണം. അതൊരു ഓക്കെ ഉള്ളിൽ വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്ലീഡിങ് കളക്ട് ആവുന്നത് ഒരു 6 മുതൽ 10 മണിക്കൂർ വരെ നമുക്ക് വാഷ് ചെയ്യാതെയോ അല്ലെങ്കിൽ അത് എടുത്തിട്ട് റിമൂവ് ചെയ്തിട്ട് വീണ്ടും ഇൻസേർട്ട് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. പക്ഷേ ഒരുപാട് ബ്ലീഡിങ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ സമയത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. തിരിച്ച് റിമൂവ് ചെയ്യുന്നത്, ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം തിരിച്ച് റിമൂവ് ചെയ്യുന്ന സമയത്ത് പിടിച്ചങ്ങ് ഒറ്റയടിക്ക് വലിക്കാൻ പാടില്ല. ഈ ബേസിൽ, ഇതിൻ്റെ ബേസിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഞെക്കിയതിന് ശേഷം ആ ഒരു വാക്യൂം അവിടെ നിന്ന് പോയി എന്നുള്ളത് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, വാക്യൂം പോവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പിൻ ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റെമ്പിൽ പിടിച്ചിട്ട് പതുക്കെ താഴോട്ട് വലിക്കുകയാണ് ചെയ്യുന്നുണ്ടാവുക. ഇങ്ങനെ വെളിയിൽ എടുത്തതിന് ശേഷം ഉള്ളിൽ കളക്ട് ആയിരിക്കുന്ന ബ്ലഡ് നമുക്ക് ഏത് ടോയ്ലറ്റിനകത്തോ അല്ലെങ്കിൽ സിങ്കിനകത്തോ ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നന്നായി വാഷ് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് ഇതുപോലെ തന്നെ ഏത് ഫോൾഡാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ, സി ഫോൾഡ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ താഴത്തോട്ട് പുഷ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോൾഡ് ആണെങ്കിൽ അങ്ങനെ, ഏതാണോ നിങ്ങൾക്ക് ഉള്ളിലേക്ക് വെക്കാനായിട്ട് കംഫർട്ടബിൾ ആ രീതിയിലേക്ക് തിരിച്ച് വീണ്ടും വെജൈനകത്തേക്ക് വെച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, യൂഷ്വലി നമ്മൾക്ക് യൂട്രസ് നമ്മുടെ ബോഡിയുടെ അകത്ത് ഇരിക്കുന്നത് നേരെ ഇങ്ങനെ ആയിരിക്കത്തില്ല. ഈ ഒരു പൊസിഷനാണ്. ഇങ്ങനെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കാണാം ഈ ഒരു വളവ് ഇങ്ങനെ ആയിരിക്കും നമ്മുടെ യൂട്രസ് ബോഡിക്കകത്ത് ഇരിക്കുന്നുണ്ടാവുക. ചിലവർക്ക് ഫ്രണ്ടിലോട്ടായിരിക്കും വളവ്, ചിലവർക്ക് ഈ കാണുന്നത് പോലെ ആയിരിക്കും വളവ്. അപ്പം നമ്മൾക്ക് ഇങ്ങനെ കയറ്റിയിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ കയറാനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ മുന്നേ തന്നെ ഒന്ന് വിരൽ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഏത് വഴിക്കാണ് കയറ്റേണ്ടത്. അപ്പം ചെറുതായിട്ടൊന്ന് ഈ രീതിക്കായിരിക്കും ആ ഒരു ആംഗിൾ പോകുന്നുണ്ടാവുക. ചിലവർക്ക് ഫ്രണ്ടിലോട്ട് ചിലപ്പോൾ ആക്കി കൊടുക്കേണ്ടി വരായിരിക്കും. അത് ഓരോരുത്തരുടെ പോലെ എങ്ങനെയാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആ ഒരു രീതിക്ക്. ഉള്ളിലേക്ക് വെക്കുന്നത് നമ്മൾക്ക് ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പോലെ ഇരുന്നതിന് ശേഷം വേണമെങ്കിൽ ഉള്ളിലേക്ക് വെക്കാം, ഇല്ലെങ്കിൽ യൂറോപ്യൻ ടോയ്ലറ്റിലാണെങ്കിൽ പോലും ആ ഒരു പൊസിഷനിൽ ഇരുന്നതിന് ശേഷം വേണമെങ്കിൽ ഉള്ളിലേക്ക് വെക്കാനായിട്ട് ട്രൈ ചെയ്യാം. നിന്നിട്ട് ഒരു കാല് ടോയ്ലറ്റിന് പുറത്തെങ്ങാനും വെച്ചിട്ട് ഉള്ളിലേക്ക് വെക്കാനായിട്ടും കുറച്ചുകൂടി ഹെൽപ്പാകും. പക്ഷേ ഇതിനൊക്കെ മുന്നേ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പ്രോപ്പറായിട്ടും ആ ഭാഗം റിലാക്സ്ഡ് ആവാം. മെൻ്റലി ആണെങ്കിലും അതെ, അവിടുത്തെ മസിൽസ് ആണെങ്കിലും അതെ, റിലാക്സ്ഡ് ആയതിനു ശേഷം മാത്രമേ ഈ ഒരു സാധനം ഉള്ളിലേക്ക് വെക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും ഉള്ളിലേക്ക് വെക്കുമ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും വെക്കുമ്പം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ തക്കവണ്ണം കണ്ടീഷൻസ് ഉള്ള ആൾക്കാർ
ഇത് വെക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡോക്ടറിനെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ച് അഡ്വൈസ് മേടിച്ചതിന് ശേഷം മാത്രം ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത് ഒരു പേടി സ്വപ്നം ഒഴിവാക്കും. പെയിൻഫുൾ എങ്ങാനും ആണെങ്കിൽ ചിലപ്പോൾ നമുക്കതൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഡോക്ടറുടെ എന്തെങ്കിലും സംസാരിക്കണമെന്നാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസ് ആ ഭാഗത്ത് എന്തെങ്കിലും സ്ട്രക്ചറലി വ്യത്യാസമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടീഷൻസ് ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ് എന്തെങ്കിലും കണ്ടീഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് ആ ഡൗട്ട്സ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ഇത് ഉള്ളിലേക്ക് വെക്കാൻ നോക്കുന്നത് വളരെ നന്നാവും. ഇതിൻ്റെ യൂസേജ് എന്ന് വെച്ചാൽ ഇപ്പം പ്രായപൂർത്തിയാവണം 13-14 ഇയേഴ്സിലും അറിയിക്കുന്നത് മുതൽക്ക് നമുക്കൊരു 45-50 വയസ്സ് വരെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അങ്ങനെ കല്യാണം കഴിഞ്ഞവർ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു മെയിൻ ആയിട്ടുള്ളൊരു എന്താ പറയുക കൺഫ്യൂഷനാണ് കല്യാണം കഴിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് ഇത് വെക്കാൻ പാടുണ്ടോ, കൂടുതൽ പേര് വരാൻ പാടില്ല, ആ കുട്ടിയുടെ വെർജിനിറ്റി നഷ്ടമാവും, ഇങ്ങനെയൊരു കുറച്ച് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളൊക്കെ നിൽക്കുന്ന സാധനമാണ് ഈ മെൻസ്ട്രൽ കപ്പ്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പെൺകുട്ടിയുടെ വെർജിനിറ്റി മെൻസ്ട്രൽ കപ്പ് വെക്കുന്നത് കൊണ്ട് പോകുന്ന പോലത്തെ സാധനമല്ല. ഓക്കെ, അപ്പം വെർജിൻ അല്ല എന്ന് പറയണമെങ്കിൽ ആ കുട്ടി സെക്ഷുവലി ഒരു ആക്റ്റീവ് ആയിരിക്കുക അല്ലെങ്കിൽ സെക്ഷുവൽ ഇൻ്റർകോഴ്സ് വന്നതിന് ശേഷം മാത്രമേ കുട്ടി വെർജിൻ അല്ല എന്നുള്ളത് പറയുള്ളൂ. അല്ലാണ്ട് ഇതുപോലൊരു സാനിറ്ററി പ്രൊഡക്റ്റ് ഉള്ളിൽ വെച്ചു എന്ന് വെച്ചിട്ട് ആ കുട്ടി വെർജിൻ അല്ലാണ്ടാവില്ല. അപ്പം ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് 6 മുതൽ 10 മണിക്കൂർ വരെയൊക്കെ പോകുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് മാറ്റണം എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള വിമൻ എന്ന് വെച്ചാൽ ഓടാൻ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എക്സസൈസസ് ചെയ്യുന്ന ആൾക്കാരോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും ഇത് മച്ച് മോർ കംഫർട്ടബിൾ ആണ്. സാനിറ്ററി പാഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് മെൻസ്ട്രൽ കപ്പ് ഉള്ളിൽ പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു സാധനം അകത്ത് ഇരിക്കുന്നത് പോലും നമ്മൾ അറിയുന്നുണ്ടാവില്ല. അങ്ങനത്തെ പോലൊരു അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ മര്യാദയ്ക്ക് നമ്മളിത് സൂക്ഷിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 6 മാസം മുതൽക്ക് 10 വർഷം വരെ ഇരിക്കുന്ന പോലത്തെ ഒരു പ്രൊഡക്റ്റാണ്. അതും 200 രൂപ മുതൽക്ക് 500 രൂപ ആ ഒരു റേഞ്ചിൽ വരെ കിട്ടുന്ന സാധനമാണ്. അപ്പം കോസ്റ്റ് ഇഫക്റ്റീവ് ആണ്. ഒറ്റ പ്രാവശ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് സൂക്ഷിച്ച് ഉപയോഗിക്കുമ്പോൾ 10 വർഷം വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മെൻസ്ട്രൽ സൈക്കിളിലപ്പോൾ പീരീഡ് അപ്പോൾ പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പെൺകുട്ടി ശരാശരി ഒരു 10-15 പാഡ് വരെ ഉപയോഗിക്കുന്നുണ്ടാവും ബ്ലീഡിങ് അനുസരിച്ചിട്ട്. അങ്ങനെ ആണെങ്കിൽ ഒരു പാഡിന് ഒരു 200 മുതൽ 500 രൂപ വരെയുള്ള സാധനമാണ്. എല്ലാ മാസവും നമ്മളതിന് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കാട്ടിയിട്ടും ഒറ്റ പ്രാവശ്യം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് 10 വർഷത്തോളം ഇരിക്കുന്ന സാധനമാണ്. ഇതിന് യൂസ് ചെയ്തിട്ട് എല്ലാ മാസവും യൂസ് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ട് വാഷ് ചെയ്തിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ ഇട്ട് വെച്ചതിന് ശേഷം തണുത്തിന് ആറിയതിന് ശേഷം നമ്മളൊന്ന് പ്രോപ്പറായി തുടച്ചിട്ട് ഇതുപോലൊരു കുഞ്ഞ് പൗച്ചിൽ അത് വരുന്നുണ്ടാവുക, അതിനകത്തിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഇത് അകത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് എടുക്കാൻ ബുദ്ധിമുട്ട് വരികയാണ്. നമ്മൾ ഈ ഒരു സാധനം ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. ഈ വെജാനൽ ലെങ്ത് പറഞ്ഞതുപോലെ കൂടുതലുള്ള ആൾക്കാരുണ്ട്, കുറവുള്ള ആൾക്കാരുണ്ട്. കുറവുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തൊടുമ്പോൾ തന്നെ ഈ സാധനം അവിടെ ഇരിക്കുന്നത് അറിയാൻ പറ്റും. കുറച്ചുകൂടെ മുകളിലേക്കാണ് ഈ സെർവിക്സ് വെജാനൽ ലെങ്ത് കൂടുതലാകുമ്പോൾ ഈ സെർവിക്സ് എന്ന് പറയുന്നത് ഗർഭപാത്രത്തിൻ്റെ വായ കുറേ മുകളിലാണെങ്കിൽ ഇതകത്തിരിക്കുമ്പോൾ ചിലപ്പോൾ ഫീൽ ചെയ്തില്ല എന്ന് വരും. അങ്ങനെയാണെങ്കിൽ അത് നഷ്ടമായോ, ഉള്ളിൽ എവിടെയെങ്കിലും പോയോ അങ്ങനെ ഭയക്കേണ്ട ആവശ്യമില്ല. റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്നത് പോലെ ഇരുന്നതിന് ശേഷം അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മസിൽ ഒന്ന് റിലാക്സ് ആയി നമ്മൾ ഉള്ളിൽ വെക്കുന്ന സമയത്ത് വിരലൊന്ന് വെച്ച് നോക്കുമ്പോഴത്തേനും ഫീൽ ചെയ്യും. ഈ ഒരു സാധനം നമുക്ക് അവിടെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഓക്കെ അവിടെ ഉണ്ട് എന്നുള്ളത്. പതുക്കെ ഈ പറഞ്ഞ പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ വാക്യൂം റിലീസ് ചെയ്തതിന് ശേഷം പതുക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. റിലാക്സ്ഡ് ആയിട്ട് വേണം ഈ 2 കാര്യങ്ങളും, ഉള്ളിൽ വെക്കുന്നതാണെങ്കിലും അതെ തിരിച്ചെടുക്കുന്ന കാര്യമാണെങ്കിലും അതെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഈ റിലാക്സ്ഡ് ആവണം, മസിൽസ് ഒന്ന് റിലാക്സ്ഡ് ആയിരിക്കണം എന്നുള്ളത് പ്രോപ്പറായിട്ട് ഹാൻഡ് വാഷ് ചെയ്യുന്നതിന് ശേഷം മാത്രം എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ വെജാനയുടെ അകത്തേക്ക് വെക്കണം എന്നുള്ള ഈ 2 കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ ഒരു ഇന്ന് എൻവയൺമെൻറ്റ് ഡേ ആണ്. അപ്പം നമ്മളെ കൊണ്ട് നമ്മളുടെ ലൈക്ക് എല്ലാ സ്ത്രീകൾക്കും ഒരു 13 വയസ്സും 14 വയസ്സ് മുതൽക്ക് 40-45 വയസ്സ് വരെ ഉള്ള ഒരു പരിപാടിയാണ് പീരീഡ്. അപ്പം എല്ലാ മാസവും നമ്മൾ പീരീഡ് വരുന്ന സമയത്ത് സാനിറ്ററി പാഡാണ് കോമൺലി യൂസ് ചെയ്യുന്നുണ്ടാവുക. അതിൻ്റെ ഡിസ്പോസൽ ഇന്നും ഒരു ഇഷ്യൂ തന്നെയാണ്. എങ്ങനെയാണ് എവിടെ ഡിസ്പോസ് ചെയ്യണം? ചിലവരത്
ടിഷ്യൂ പേപ്പറിലെങ്ങാനും മടക്കിയിട്ട് ബാസ്ക്കറ്റിലിടുന്ന ആൾക്കാരുണ്ട്, ചിലവർ അതിനെ ടോയ്ലറ്റിനകത്തിട്ടിട്ട് ഫ്ലഷ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും നമുക്കതൊരു എന്താ പറയുക, ഒരു പ്രോപ്പർ ഡിസ്പോസലായിട്ട് കാണാൻ കഴിയില്ല. കത്തിച്ച് കളയുന്ന ആൾക്കാരുണ്ട്. അതാണെങ്കിൽ പോലും എൻവയൺമെൻറ്റിന് ദോഷം ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളാണ്. അപ്പം സാനിറ്ററി പാഡ് അത്രയും കൺവീനിയൻ്റ് ആണ്, കംഫർട്ടബിൾ ആണെങ്കിൽ പോലും ഈ ഒരു ഡിസ്പോസൽ ഇഷ്യൂ നിൽക്കുന്നത് കാരണം എൻവയൺമെൻറ്റിൽ എനിക്ക് പറയാനുള്ളത്, മെൻസ്ട്രുവൽ കപ്പിലേക്ക് മാറുവാണെങ്കിൽ നമുക്കാണെങ്കിലും കംഫർട്ടബിൾ ആണ്, എൻവയൺമെൻറ്റിനെ പറ്റിയിട്ട് ആലോചിക്കുവാണെങ്കിലും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരിക്കും, കുറച്ചുകൂടി ഒരു വൈസ് ഡിസിഷൻ ആയിരിക്കും. പിന്നെ നമ്മൾക്ക് ഏത് മന്തും, നമ്മളുടെ കേസിൽ പറയുവാണെങ്കിൽ എവറി മന്ത് ഇസ് എ ഗുഡ് മന്ത് ടു ബ്രിങ് എ ചേഞ്ച്. സാനിറ്ററി പാഡ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദോഷമാണെന്ന് പറയുന്നില്ല, പക്ഷെ അതിൻ്റെ ഡിസ്പോസൽ ഇഷ്യൂ വരുന്നത് കാരണം നമ്മൾ എൻവയൺമെൻറ്റിനെ പറ്റി ചിന്തിക്കുവാണെങ്കിൽ മെൻസ്ട്രുവൽ കപ്പിലേക്ക് മാറുന്നത് വളരെ നല്ലൊരു ഐഡിയ ആയിരിക്കും. ദിസ് ഇസ് ദ ബെസ്റ്റ് ടൈം ടു ചേഞ്ച്. കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുവാണ്, നമ്മൾക്കും അതിൻ്റെ കൂടുതൽ മാറാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൺസൾട്ടൻറ്റ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത്, നിങ്ങളുടെ ഫാമിലി ഡോക്ടറിൻ്റെ അടുത്താണെങ്കിലും ഏത് ഡോക്ടറുടെ അടുത്താണോ കംഫർട്ടബിൾ അവരുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ചോദിക്കുവാണെങ്കിൽ അവർ പറഞ്ഞു തരുന്നതിന് ഒരു മടിയും ഉണ്ടാവില്ല. സാനിറ്ററി പാഡിൽ നിന്ന് മെൻസ്ട്രുവൽ കപ്പിലേക്ക് വരുന്ന ചേഞ്ച് കംഫർട്ടബിൾ ആയിട്ട് മൂവ് ചെയ്തോളൂ, നോ പ്രോബ്ലം, ദർ വിൽ ബി നോ ഇഷ്യൂ, ഗ്യാരണ്ടീഡ്. താങ്ക് യു.